നമസ്കാരം, ഞാൻ ബൈജു എൻ നായർ. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സ്കോഡ ഒക്ടേവിയയുടെ ഏറ്റവും പുതിയ മോഡലാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. 4ാം ജനറേഷനിൽപ്പെടുന്ന മോഡലാണിത്. ഇത്രയും കാലം ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് 3 ജനറേഷനുകളാണ്. 2002 ഇന്ത്യയിൽ ആദ്യമായി സ്കോഡ ഒക്ടേവിയ വന്നത്. പക്ഷേ ലോക ചരിത്രം നോക്കുകയാണെങ്കിൽ 1996 സ്കോഡ ഒക്ടേവിയ വന്നതെന്ന് കാണാം. പക്ഷേ അതിനു മുമ്പ് 1959 തൊട്ടേ ഒക്ടേവിയ എന്ന പേരിൽ സ്കോഡയ്ക്ക് മോഡലുകൾ ഉണ്ടായിരുന്നു. സ്കോഡ ഓട്ടോയുടെ ചരിത്രത്തിലെ ഏറ്റവും വിജയിച്ച മോഡലാണ് ഒക്ടേവിയ എന്ന് പറയാം. ഇപ്പോൾ പോലും വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും സ്കോഡയുടെ വാഹനങ്ങളുടെ മൊത്തത്തിലുള്ള വിൽപ്പന നോക്കിയാൽ 40% ഒക്ടേവിയാണ്. ഇന്ത്യയിലും ഒക്ടേവിയ വന്നപ്പോൾ വലിയ വിജയമായി. 2002 വന്ന ആദ്യത്തെ ജനറേഷൻ 45,000 യൂണിറ്റുകളാണ് ഇന്ത്യയിൽ വിറ്റത്. അതിനുശേഷം ഇപ്പോഴും സ്റ്റഡി ആയിട്ട് ഒക്ടേവിയയുടെ വിൽപ്പന തുടരുന്നുണ്ട്. ഒരു കാലത്തും തീരെ താഴേക്ക് ഒക്ടേവിയയുടെ വിൽപ്പന ഇന്ത്യയിൽ പോകുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ യൂറോപ്യൻ വാഹനങ്ങളുടെ നിലവാരം എന്താണ് എന്ന് നമ്മളെ പഠിപ്പിച്ച മോഡലാണ് ഒക്ടേവിയ എന്ന് പറയാം. 2002 ആദ്യമായി വന്നപ്പോൾ ഒക്ടേവിയയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നിർമ്മാണ നിലവാരവും സ്റ്റൈലിങ്ങും എല്ലാം കണ്ട് നമ്മളൊന്ന് ഞെട്ടിയതാണ്. അതിനുശേഷം കാലാകാലങ്ങളായിട്ട് ഓരോ പുതിയ ജനറേഷൻ വാഹനങ്ങൾ വരുമ്പോഴും സ്കോഡ ഒക്ടേവിയയുടെ മോഡൽ തന്നുകൊണ്ട് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ മോഡൽ ഞാൻ പറഞ്ഞതുപോലെ 4th ജനറേഷനാണ്. ഈ മോഡലിലും വലിയ വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി മുതൽ സ്കോഡ ഒക്ടേവിയയിൽ ഡീസൽ എഞ്ചിൻ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യമാണ്. ഏറ്റവും പുതിയ ഒക്ടേവിയയിൽ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ഘടിപ്പിച്ചിരിക്കുന്നത് ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ മാത്രമാണ്. അതൊരു വലിയ മാറ്റമാണ്. കാരണം നമ്മളെല്ലാവരും വളരെയധികം സ്നേഹിച്ചിരുന്ന ഡീസൽ എഞ്ചിനുകളാണ് എല്ലാ കാലത്തും സ്കോഡ ഒക്ടേവിയയിൽ ഉണ്ടായിരുന്നത്. പുതിയ ഒക്ടേവിയയുടെ കാര്യത്തിൽ നീളവും വീതിയും എല്ലാം കാര്യമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 20 മില്ലിമീറ്റർ നീളം വർദ്ധിച്ചു, 19 മില്ലിമീറ്റർ വീതി വർദ്ധിച്ചു. എന്നാൽ ഉയരത്തിൽ വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഭാരം 84 കിലോഗ്രാം വർദ്ധിച്ചു. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ കാണാം ഗ്രൗണ്ട് ക്ലിയറൻസിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ 106 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നിയേക്കാം വളരെ കുറവാണല്ലോ, അടി തട്ടുന്നുണ്ടാവുമല്ലോ എന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമില്ല. സസ്പെൻഷൻ അതുപോലെയാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തും, ഞാനിപ്പോൾ ഇന്നലെ തൊട്ട് ഈ വാഹനം ഓടിക്കുന്നുണ്ട്, ഒരു സ്ഥലത്തും നമുക്ക് അടി തട്ടുന്ന രീതിയിൽ അലോസരം ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളും സംഭവിച്ചിട്ടില്ല. എന്തായാലും ഡയമെൻഷൻസിൽ വന്നിരിക്കുന്ന വ്യത്യാസം കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിനിലാണ് മാറ്റം വന്നിരിക്കുന്നത്. എഞ്ചിൻ കുറെ കൂടി പവർഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വ്യത്യാസങ്ങളോട് കൂടിയ ഒക്ടേവിയയുടെ മുൻഭാഗത്ത് ഇനി എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ നമ്മൾ സ്കോഡയുടെ ഏറ്റവും പുതിയ വാഹനമായ കുഷാക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ. അത് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ പറയുണ്ടായി, കുഷാക്കിൻ്റെ മുൻഭാഗം എല്ലാ സ്കോഡ വാഹനങ്ങളുടെയും പോലെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല എന്നുള്ള കാര്യം. അതിന് പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ ഗ്രില്ലാണ് എന്ന് ഞാൻ പറയുണ്ടായി. ഇപ്പോൾ ഈ ഏറ്റവും പുതിയ ഒക്ടേവിയ കാണുമ്പോഴും എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. ഈ ഒരു ഗ്രില്ല് എന്ന് പറയുന്നത് എല്ലാ വാഹനങ്ങളും ആവർത്തിക്കുന്നതുകൊണ്ട് മുൻഭാഗം വളരെ എക്സൈറ്റിംഗ് ആയിട്ട് നമുക്കൊരു സ്കോഡ വാഹനങ്ങളുടെയും തോന്നുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. ഒക്ടേവിയയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള വാഹനത്തിൻ്റെ വലിപ്പം നോക്കുമ്പോൾ അത്രയും പ്രൊപ്പോർഷനേറ്റ് അല്ല ഗ്രില്ല് എന്നാണ് തോന്നുന്നത്. ഗ്രില്ല് അല്പം ചെറുതാണ്. അല്പം കൂടി വലുതായിരുന്നെങ്കിൽ കുറേ കൂടി ഒരു മുൻഭാഗത്തിന് ഒരു വലിപ്പം തോന്നുകയും അതുപോലെ തന്നെ ആ ഒരു റോഡ് പ്രസൻസ് കൂടുകയും ചെയ്യുമായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്യുന്നതിന് കാര്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമുക്കതിന് കുറ്റം പറയേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ മുൻഭാഗത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ പ്രധാനമായിട്ടും ഗ്രില്ലാണ് നമുക്ക് പറയേണ്ടത്. അതിൽ ക്രോമിയം ലൈൻ കൊടുത്തിട്ടുണ്ട്. നടുവിൽ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാണ്. അതാണ് ഗ്രില്ല് ആയിട്ട് നമുക്ക് പറയാവുന്നൊരു കാര്യം. ഹെഡ്ലാമ്പിൻ്റെ രൂപത്തിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നേരത്തെയുള്ള ഡബിൾ സ്ലോട്ട് മാറിയിട്ട് ഇപ്പോൾ ഒരു സിംഗിൾ സ്ലോട്ട് ഹെഡ്ലാമ്പായിട്ട് മാറിയിരിക്കുന്നു. അതിൽ ഏറ്റവും രസകരമായ കാര്യം ഈ കാണുന്ന ഇൻഡിക്കേറ്ററുകളാണ്. ഈ ഡൈനാമിക് ഇൻഡിക്കേറ്റർ പക്ഷേ ഡേ ടൈം റണ്ണിംഗ് ലാമ്പ് തന്നെയാണ്. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഡേ ടൈം റണ്ണിംഗ് ലാമ്പ് ഈ ഒരു ഇൻഡിക്കേറ്ററായിട്ട് മാറുന്നു. അതായത് രസകരമായൊരു കാര്യമാണ്. തന്നെ വളരെ രസമുണ്ട് ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ രീതി. അതുകൊണ്ട് തന്നെയാണ് കമ്പനി ഇതിനെ ഡൈനാമിക് ഇൻഡിക്കേറ്റർ എന്ന് വിളിക്കുന്നത്. LED ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെയായിട്ട് കാണുന്നത് LED ഫോഗ് ലാമ്പാണ്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന LNK എന്ന ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റും ഒരു ക്രോമിയത്തിൻ്റെ സ്ട്രിപ്പ് കൊടുത്തിട്ടുമുണ്ട്. മുൻഭാഗത്ത് പിന്നെ നമുക്ക് കാണാവുന്നത് താഴെയായിട്ട് ഒരു ലോവർ ലിപ്പ് പോലൊരു ഭാഗമാണ്. അവിടെയും ഈ കാണുന്ന ഫോഗ് ലാമ്പിൻ്റെ തുടർച്ചയായിട്ട് കാണുന്ന ക്രോമിയം സ്ട്രിപ്പ് നീളുന്നുണ്ട്. വളരെ താഴ്ന്നൊരു പ്രൊഫൈലാണ് ഈ വാഹനത്തിൻ്റെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 106 മില്ലിമീറ്ററേ ഉള്ളൂ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നുള്ളത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിലം തൊട്ട് കിടക്കുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ ആ ഒരു പ്രൊഫൈൽ എന്ന് പറയുന്നത്. എന്തായാലും
യൂറോപ്പിൽ ഇതിലും താഴ്ന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിനുള്ളത്. ഇന്ത്യയിൽ വന്നപ്പോൾ അല്പം ഒന്ന് ഉയർത്തിയതാണ്. എന്നിട്ട് 106 മില്ലിമീറ്ററേ ഉള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓടിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യില്ല. ആ രീതിയിലാണ് സസ്പെൻഷൻ്റെ സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. പുതിയ ഒക്ടേവിയയുടെ നീളവും വീതിയും എല്ലാം കൂടിയെങ്കിലും 2 മില്ലിമീറ്റർ വീൽ ബേസ് കുറയുകയാണ് ഉണ്ടായത്. അത് പക്ഷേ വശക്കാഴ്ചയെ നമുക്ക് ബോധ്യപ്പെടില്ല, കാരണം നീളം കൂടിയതായിട്ട് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മാറ്റം വന്നിരിക്കുന്നത് അലോയ് വീലിൻ്റെ കാര്യത്തിലാണ്. പൾസർ ബ്ലാക്ക് എന്ന് കമ്പനി വിളിക്കുന്ന ബ്ലാക്ക് ഫിനിഷുള്ള ഭംഗിയുള്ള അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കാണുന്ന ലോറൻ ആൻഡ് ക്ലെമൻ്റ് എന്നുള്ള ഈ ഒരു ബാഡ്ജിങ് ആണ്. ഈ വാഹനം ടോപ്പ് എൻഡ് LK വേരിയൻ്റ് ആണ് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഒക്ടേവിയ ഏത് സെഗ്മെൻറ്റിൽ പെടുന്ന വാഹനമാണ് എന്നതിനെ ചൊല്ലി വർഷങ്ങളായിട്ട് തർക്കം നിൽക്കുകയാണ്. ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. അതിൽ ഉപ്പാണെന്ന് ചിലർ, മധുരമാണെന്ന് ചിലർ എന്ന് പറഞ്ഞ് വർഷങ്ങളായിട്ട് ക്രാക്ക് ജാക്കിൻ്റെ സ്വാദിനെ ചൊല്ലി തർക്കമുള്ളതുപോലെ തന്നെ ഈ വാഹനം ഏത് സെഗ്മെൻറ്റാണ് എന്ന് വാഹന പ്രേമികൾക്കിടയിൽ തർക്കമുണ്ട്. ഇതൊരു സെഡാൻ അല്ല, എന്നാൽ ഹാഷ് ബാക്ക് അല്ല, എന്നാൽ നോച്ച് ബാക്ക് ആണോ എന്ന് അറിഞ്ഞുകൂടാ, ഫാസ്റ്റ് ബാക്ക് ആണോ എന്ന് ചോദിച്ചാൽ അതും അറിഞ്ഞുകൂടാ. എന്തായാലും ഒടുവിൽ ഇതൊരു നോച്ച് ബാക്ക് ആണ് എന്നൊരു തീരുമാനത്തിലാണ് വാഹനപ്രേമികൾ എത്തിയിരിക്കുന്നത്. നോച്ച് ബാക്കിൻ്റെ സാധാരണ കാണുന്ന പ്രത്യേകതയായ ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന ആ ഒരു റൂഫാണ് നമുക്കിവിടെ കാണാവുന്നത്. സി പില്ലർ തൊട്ട് തന്നെ ഈ ഒരു താഴേക്കുള്ള ആ ഒരു ഇറക്കം ആരംഭിക്കുകയാണെന്ന് പറയാം. എന്തായാലും വശക്കാഴ്ചയിൽ യൂറോപ്യൻ ഭംഗിയാണ് ഒക്ടേവിയയ്ക്കുള്ളതെന്ന് പറയാതിരിക്കാനാവില്ല. വളരെ ഭംഗിയുള്ള, വളരെ ഷാർപ്പായ ബോഡി ലൈനുകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ബ്ലാക്ക് ഫിനിഷുള്ള ബി പില്ലർ കാണാം. ബോഡി കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു സൈഡ് വ്യൂ മിറേഴ്സിന്. അതിൽ ഇൻഡിക്കേറ്റേഴ്സ്, ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ വീതി കൂടി വരുന്ന ഈ ഒരു ഭാഗം അത് തന്നെയാണ് ബൂട്ടിലേക്ക്, ഈ വാഹനത്തിൻ്റെ പിൻഭാഗത്തേക്ക്, ബൂട്ടിലേക്ക് ഒഴുകിയിറങ്ങുന്ന ഒരു ഡിസൈൻ എന്ന് വിളിക്കാവുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോഴാണ് ആ യൂറോപ്യൻ ഡിസൈൻ്റെ ഭംഗി പൂർണ്ണമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. അതിമനോഹരമായ ബോഡി ലൈനുകളും ഷാർപ്പ് കട്ടുകളും മറ്റുമാണ് പിൻഭാഗത്ത് കാണാവുന്നത്. ഈ കാണുന്ന പോലെ അല്പം തള്ളി നിൽക്കുന്ന ബൂട്ട് ലിഡിൻ്റെ മേൽഭാഗമാണ് ഈ കാണുന്നത്. അതിൽ സ്കോഡ എന്നുള്ള വലിയ എഴുത്ത് കാണാം. അവിടെ ഒക്ടേവിയ എന്നുള്ള ബാഡ്ജിങ്ങും കാണാവുന്നതാണ്. ഏറ്റവും മനോഹരമായ മറ്റൊരു ഭാഗം ഈ ഒരു റാപ്പ് അറൗണ്ട് ടെയിൽ ലാമ്പാണ്. അതിനൊരു ബൂമറാങ് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നതെന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. വലിപ്പം കൂടിയ ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ പ്രത്യേകിച്ചൊന്നും പിൻഭാഗത്ത് കാര്യമായിട്ട് പറയാനില്ല. അതിൽ കൊടുത്തിരിക്കുന്ന ലൈനുകളൊക്കെ ആയാലും കട്ടുകളുമൊക്കെ ഭംഗിയായിട്ടുണ്ട്. എല്ലാ കാലത്തും സ്കോഡയുടെ ഏറ്റവും വലിയ USP എന്ന് പറയുന്നത് ബൂട്ട് സ്പേസ് ആണ്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ബൂട്ട് സ്പേസ് ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ഈ കാണുന്ന പോലെ 600 ലിറ്റേഴ്സാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ്. അതുപോലെ മേൽഭാഗത്ത് ഇങ്ങനെ തുറന്നു വയ്ക്കാവുന്ന ഒരു ട്രേയും മറ്റും കൊടുത്തിട്ടുണ്ട്. അത് ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണെങ്കിലും ചെറിയ സാധനങ്ങളും മറ്റും സൂക്ഷിക്കാൻ ഒരു കാർഗോ കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി നമുക്ക് ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. മറ്റൊരു കാര്യം, പിൻഭാഗത്തെ സീറ്റുകൾ മടക്കുകയാണെങ്കിൽ 600 എന്ന് പറഞ്ഞാൽ തന്നെ ധാരാളം ബൂട്ട് സ്പേസ് ഉണ്ട്. കൂടാതെ കൂടുതൽ ബൂട്ട് സ്പേസ് 1555 ലിറ്ററായിട്ട് ബൂട്ട് സ്പേസ് ഉയരുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കാലുകൊണ്ട് കൺട്രോൾ ചെയ്ത് ഇത് തുറക്കുകയും അടയ്ക്കാൻ പറ്റില്ല, തുറക്കുകയും മറ്റും ചെയ്യാം. പക്ഷേ ഒരു കാലത്ത് ഞാനത് ചെയ്തിട്ട് സക്സസ് ആയിട്ടില്ല. അതുകൊണ്ട് ഞാനിന്ന് പരീക്ഷിക്കുന്നില്ല. അപ്പോൾ സ്റ്റൈലിങ്ങിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഏറ്റവും പുതിയ ഒക്ടേവിയ വളരെ സ്ലീക്കാണ്, കൂടുതൽ യൂറോപ്യനാണെന്ന് കാണാം. തന്നെയുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് സ്കോഡ പറയുന്നത് ഈ വാഹനത്തിൻ്റെ എയറോഡൈനാമികതയാണ്. എയറോഡൈനാമിക്സിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വാഹനമാണ്. അതായത് ഡ്രാഗ് കോഎഫിഷ്യൻ്റ് എന്ന് പറയുന്നത് 0.24 ഉള്ളൂ. അതായത് എയറിൻ്റെ റെസിസ്റ്റൻസ് ഏറ്റവും കുറഞ്ഞൊരു വാഹനമായിട്ടാണ് പറയുന്നത്. അത് ഓടിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. അതും അതിൻ്റെ കൂടെ 2 ലിറ്റർ 190 bhp പെട്രോൾ എഞ്ചിനും കൂടി ആകുമ്പോഴത്തേക്ക് ഈ വാഹനം ഓടിക്കുക എന്ന് പറയുന്നൊരു അനുഭവം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാനത് അങ്ങേയറ്റം ആസ്വദിച്ച ദിവസങ്ങളാണ് കഴിഞ്ഞ 2 ദിവസങ്ങൾ. അതിമനോഹരമായ ഡ്രൈവിംഗ് രീതികളാണ് ഈ വാഹനത്തിനുള്ളത്. അപ്പോൾ ഇനി ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് നോക്കാം. കാരണം ഇൻറ്റീരിയറും പാടെ മാറിയിട്ടുണ്ട്. LK എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയൻ്റാണ് നമ്മൾ ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഏതായാലും ഇൻറ്റീരിയറിൻ്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏറ്റവും പുതിയ ഒക്ടേവിയയുടെ ഇൻറ്റീരിയർ അങ്ങേയറ്റം പോഷ് ലുക്കിംഗ് ആണ്. ലുക്കിംഗ് എന്നല്ല, പോഷ് തന്നെയാണ് എല്ലാ തരത്തിലും. കളേഴ്സൊക്കെ മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് LK എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ഫിനിഷൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇതിൽ ബീച്ച് ഫിനിഷ് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ഫിനിഷ് 2 തരത്തിലുള്ളതും. ഒന്ന് ഒരല്പം റഫായിട്ടുള്ള ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമാണ് ഉൾഭാഗം എന്ന് പറയാതിരിക്കാനാവില്ല. അതുപോലെ അൽക്കാൻഡ്ര ഫിനിഷാണ് സീറ്റുകൾക്കും അതുപോലെ തന്നെ ഡാഷ്ബോർഡിൻ്റെ ഈ ഭാഗത്തും കൊടുത്തിരിക്കുന്നത്. ഇത്
വാഹനത്തെ പ്രീമിയം ആക്കുന്നുണ്ട്. തന്നെയല്ല ആ ഒരു ഫിനിഷ് ഉള്ളപ്പോൾ നമുക്ക് സീറ്റിൽ ഇരിക്കാൻ സുഖമാണ്, ഗ്രിപ്പ് കാര്യമായിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിലയുള്ളൊരു വാഹനമായിട്ടും വെന്റിലേറ്റഡ് സീറ്റുകൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. യൂറോപ്യൻ സ്പെക്ക് വാഹനം തന്നെയാണിത്, എന്നിട്ടും എന്തുകൊണ്ടാണ് അത് വരാത്തതെന്നുള്ള അറിഞ്ഞുകൂടാ. എന്തായാലും മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ ഒരു 10 ഇഞ്ച് സ്ക്രീനാണ് നമുക്ക് ഈ മേൽഭാഗത്ത് കാണുന്നത്. അതിൽ ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാമറ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം 600 വാട്ടിൻ്റെ ഒരു ക്യാൻഡൻ മ്യൂസിക് സിസ്റ്റം ഇതിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. 12 സ്പീക്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഗംഭീരമായ ഒരു കേൾവി അനുഭവം ആ ഒരു സിസ്റ്റം തരുന്നുണ്ട്. താഴേക്ക് വരികയാണെങ്കിൽ കാണുന്നത് ചില കാര്യങ്ങളുടെ ഫിസിക്കൽ സ്വിച്ചുകളാണ്. അതായത് പാർക്ക് അസിസ്റ്റ്, അതുപോലെ തന്നെ ക്ലൈമറ്റ് കൺട്രോൾ, അത്തരം കാര്യങ്ങളുടെയൊക്കെ ഫിസിക്കൽ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് വളരെ മനോഹരമായിട്ട് ഈ AC വെൻ്റ് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. താഴെയായിട്ട് കാണുന്നത് വയർലെസ് ചാർജിങ്ങിൻ്റെ സ്പേസാണ്. അതുപോലെ തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്നത് C ടൈപ്പ് ചാർജിങ് പോയിൻറ്റുകളാണ്, അല്ലാതെ പഴയ USB പോർട്ടുകളല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വാഹനത്തിൻ്റെ. ഇതാണ് ഇതിൻ്റെ ഗിയർ ലിവർ എന്ന് പറയാവുന്ന കാര്യം. ഇത് വളരെ മനോഹരമായിട്ട് അങ്ങേയറ്റം ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുതിയ ഒക്ടേവിയയുടെ കാര്യത്തിൽ പ്രധാന ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് ഷിഫ്റ്റ് ബൈ വയർ ടെക്നോളജിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മെക്കാനിക്കൽ ലിങ്കേജ് ഒന്നും തന്നെ ഇല്ല, ഇലക്ട്രോണിക് സിഗ്നലുകൾ ആണ് ഈ ഒരു ഗിയർ ഷിഫ്റ്റിന് സഹായിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു മെക്കാനിക്കൽ മാറ്റം കൂടെ ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ പിന്നീട് പറയാം. ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസും അതുപോലെ കപ്പ് ഹോൾഡേഴ്സും ഒക്കെ കൊടുത്തിരിക്കുന്നു. ഈ കാണുന്നത് ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്കാണ്. അതിപ്പോൾ എല്ലാ വേരിയൻറ്റുകളിലും 2 വേരിയൻ്റാണുള്ള 2 വേരിയൻറ്റിലും സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ട് സ്റ്റോറേജ് സ്പേസ്. സുഖമായിട്ട് കൈവച്ചിരിക്കാൻ വേണ്ടി ആംബ്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കാണുന്ന 3-4 ലെയറായിട്ടുള്ള ഈ ഡിസൈൻ രീതി അങ്ങേയറ്റം ഭംഗിയാണെന്ന് പറയാതിരിക്കാനാവില്ല. നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ കാര്യമായ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലല്ലോ ഈ വാഹനത്തിലും തോന്നിയേക്കാം. പക്ഷേ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഈ സ്ക്രീനിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. സ്ക്രീനിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇത് മെനു ആണ്. മെനുവിൽ കൊടുത്തിരിക്കുന്നത് ടെലിഫോൺ, റേഡിയോ, നാവിഗേഷൻ, സൗണ്ട്, മാനുവൽ, സ്മാർട്ട് ലിങ്ക്. സ്മാർട്ട് ലിങ്ക് എന്ന് പറയുന്നത് സ്കോഡയുടെ ആപ്ലിക്കേഷനാണ്. സ്മാർട്ട് ലിങ്ക് ആപ്ലിക്കേഷനുമായിട്ട് നമുക്ക് പല കാര്യങ്ങളും കണക്ട് ചെയ്യാം. അതിൽ വെഹിക്കിളിൻ്റെ ഇൻഫർമേഷൻസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ കിട്ടുന്നതാണ്. എക്സ്റ്റീരിയറിൻ്റെ ഇൻറ്റീരിയറിൻ്റെയും സെറ്റിങ്സ് എല്ലാം നമുക്ക് അതിലാണ് ചെയ്യാവുന്നത്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അത് പല കളേഴ്സ് നമുക്ക് ഇൻറ്റീരിയറിലെ പല ഭാഗത്തും കാണാം, അങ്ങനെ മാറ്റിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മൈ സ്കോഡ കണക്റ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇതിലുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ജിയോ ഫെൻസിങ്ങും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ബിഹേവിയറും അതുപോലുള്ള പല കാര്യങ്ങളും നമുക്ക് കണ്ടെത്തുകയും ചെയ്യാം. അത്തരം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ആധുനികമായ എല്ലാ വാഹനങ്ങളിൽ കാണുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളും ഈ ഒരു സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്റ്റിയറിംഗിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കുഷാക്കിൽ കണ്ട അതേ സ്റ്റിയറിംഗ് വീല് തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. 2 സ്പോക്കാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിൽ ലെഫ്റ്റ് സൈഡിൽ കാണാവുന്നത് വോളിയം കൺട്രോളുകളും റൈറ്റ് സൈഡിൽ കാണുന്നത് ക്രൂയിസ് കൺട്രോളിൻ്റെയും മറ്റും സ്വിച്ചുകളാണ്. അതുപോലെ തന്നെ മനോഹരമായ സ്ക്രീനാണ് മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഫുള്ളി ഡിജിറ്റൽ സ്ക്രീനാണിത്. അതിൽ പല ഇൻഫർമേഷൻസും കാണാം. അതുപോലെ തന്നെ ഡ്രൈവ് മോഡുകളുടെ കാര്യങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ആ ഒരു സിസ്റ്റത്തിൽ കാണാവുന്നതാണ്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഞാൻ റിവേഴ്സിലിട്ടപ്പോൾ കാണുന്ന റിവേഴ്സ് ക്യാമറയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ 2 സ്ക്രീനുകളിലുമായിട്ട് കണ്ടെത്താം. ഡോർ പാഡിൽ വലിയ ആ ഒരു ക്യാൻഡൻ സിസ്റ്റത്തിൻ്റെ വലിയൊരു സ്പീക്കർ കാണാം, ട്യൂട്ടർ കാണാം. അതുപോലെ തന്നെ അതും വളരെ ഭംഗിയായിട്ട് 2-3 ലെയറുകളിലാണ് കൊടുത്തിരിക്കുന്നത്. 1-2 ബോട്ടിലുകൾ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് ഡോർ പാഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം, മറ്റു വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്ലാക്ക് ഫിനിഷാണ് മേൽഭാഗത്ത് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കാവുന്നത് ഇതിന് സൺറൂഫ് ഇല്ല എന്നുള്ള കാര്യമാണ്. ഇത്രയും വിലയുള്ളൊരു വാഹനമായപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്ന സൺറൂഫാണ്. പക്ഷേ യൂറോപ്പിലും ഏറ്റവും പുതിയ സ്കോഡ ഒക്ടേവിയയ്ക്ക് സൺറൂഫ് ഇല്ല എന്നുള്ള ഒരു കാര്യമാണ്. അത് ഇന്ത്യയിൽ വന്നപ്പോഴും അതങ്ങനെ തന്നെ. എന്തായാലും നമ്മൾ ഈ മേൽഭാഗത്ത് കാണുന്ന സ്വിച്ചുകളും മറ്റും ടച്ച് സെൻസിറ്റീവാണ്. സ്വിച്ചുകളൊക്കെ ഓൺ ചെയ്യണമെങ്കിൽ വെറുതെ തൊട്ടാൽ മതി. അതുപോലെ തന്നെ ഇവിടെ സൺഗ്ലാസ് ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. സ്പേസിൻ്റെ കാര്യത്തിൽ എല്ലാ കാലത്തും വളരെ മുന്നിലാണ് സ്കോഡ ഒക്ടേവിയ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ധാരാളം ലെഗ് സ്പേസും ഹെഡ് സ്പേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻഭാഗത്തെ 2 സീറ്റുകളും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡ്രൈവർ സീറ്റ് നമുക്ക് മെമ്മറിയിൽ സൂക്ഷിക്കാൻ വേണ്ടി 3 മെമ്മറി ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അത് പാസഞ്ചർ സീറ്റിനും ആ മെമ്മറി ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും അത്തരം കാര്യങ്ങളിൽ മുൻപന്തിയിലാണ് സ്കോഡ ഒക്ടേവിയ. എന്തായാലും മുൻഭാഗത്തിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ വാഹനത്തെ സ്നേഹിച്ചു തുടങ്ങും. കാരണം അത്രയും ഭംഗിയായ എലഗൻ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ തരത്തിലും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ് സ്കോഡ ഒക്ടേവിയയുടെ മുൻഭാഗത്തിരിക്കുമ്പോൾ കാണുന്നത്. ഇനി പിൻഭാഗത്തിരിക്കുമ്പോൾ മനസ്സിന് അത്രയും സന്തോഷമുണ്ടോ എന്ന് നോക്കാം.
പിൻഭാഗത്ത് നമ്മളെ വരവേൽക്കുന്ന ഈ ഒരു അൽക്കാൻഡ്ര സീറ്റുകളാണ്. അതുപോലെ കപ്പ് ഹോൾഡറുണ്ട്, ആൻഡ്രസ്റ്റ് ഉണ്ട്, അതുപോലെ അതിൽ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ടാകണമല്ലോ ന്യായമായിട്ടും. ഉണ്ട്, അതിങ്ങനെ സുഖമായിട്ട് തുറന്നു വയ്ക്കാം. അതുപോലെ തന്നെ തൈ സപ്പോർട്ട് തീർച്ചയായിട്ടും ഈ വാഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്രയും മനോഹരമായ തൈ സപ്പോർട്ട് സാധാരണ സെഡാനുകൾ കാണുന്നതല്ല. ഈ ഉയർന്നു നിൽക്കുന്ന ഈ ഭാഗം സുഖമായിട്ട് നമുക്ക് കാല് അങ്ങനെ സുഖമായി വെച്ചിരിക്കാൻ സഹായിക്കുന്നുണ്ട്. പിൻഭാഗത്തേക്ക് AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുഷാക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ മൊബൈൽ ഫോണുകൾ സൂക്ഷിക്കാനായിട്ട് ഇന്ത്യക്കാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പോക്കറ്റാണിത്. നടുവിൽ വലിയ സെൻട്രൽ ടണലുണ്ട്. അതുകൊണ്ട് തന്നെ 3 പേർക്ക് ഇരിക്കുക അത്ര സുഖകരമല്ല, 2 പേർക്കാണ് സുഖമായിട്ടിരിക്കാമെന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. പിൻഭാഗത്തേക്കും ഈ പറഞ്ഞ സി ടൈപ്പ് ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിൻഭാഗത്ത് ബൂട്ടിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി സ്കോഡ പണ്ട് അവതരിപ്പിച്ച കാര്യം അത് ഇവിടെയും കാണാം. കൈയിട്ട് പിൻഭാഗത്ത് നിന്ന് സാധനങ്ങൾ എടുക്കാം. അതുപോലെ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് ഉയർത്തി വയ്ക്കാവുന്ന ഹെഡ് റെസ്റ്റാണ്. അതുപോലെ തന്നെ തലയണകളും കൊടുത്തിട്ടുണ്ട്. അത് LNK എന്ന വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ടോപ്പിൻ്റെ വേരിയൻറ്റിൽ അത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ മാനുവലി ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡ് കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിൽ ഒരു ബോട്ടിൽ സുഖമായിട്ട് വയ്ക്കാം. കൂടാതെ മുൻഭാഗത്തെ പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് ഡോർ പാഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഭംഗിയായിട്ടുണ്ട്. എന്തായാലും സ്പേസിൻ്റെ കാര്യത്തിൽ മുൻഭാഗം പോലെ തന്നെയാണ്, സുഖമായി കാല് നീട്ടി വെച്ച് ഇങ്ങനെ ഇരിക്കാം. ഞാൻ പറഞ്ഞ പോലെ തൈ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ മോശമല്ല. പിൻഭാഗത്ത് ചാരി ഇരിക്കുന്ന ഭാഗവും സുഖമായിട്ട് ചാരി ഇരിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ മൊത്തത്തിൽ ഇൻറ്റീരിയർ അതിഗംഭീരമാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഒക്ടേവിയ ഓടിച്ച് നോക്കിയാണ് വേണ്ടത്. ഞാൻ ഓടിച്ച് നോക്കിയാണ്, എങ്കിലും ആ ഓടിച്ച് നോക്കലിൻ്റെ ഇമ്പ്രഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമുക്കൊന്ന് പൊളിച്ചിട്ട് വരാം. സ്കോഡ ഒക്ടേവിയയുടെ എല്ലാ കാലത്തെയും സീറ്റിംഗ് പൊസിഷൻ ഒന്നാം തരമാണ്. സീറ്റിംഗ് പൊസിഷൻ മാത്രമല്ല, ഈ വാഹനത്തിൻ്റെ ഉൾഭാഗത്തിരിക്കുമ്പോൾ, അത് ഇതിൻ്റെ എന്നല്ല, സ്കോഡയുടെ ഏതൊരു വാഹനമായാലും ഉൾഭാഗത്തിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു സുരക്ഷിതത്വത്തിൻ്റെ കൂട്ടിൽ ഇരിക്കുന്ന ആ ഒരു ഫീലാണ് കിട്ടുന്നത്. തന്നെയല്ല, അതിമനോഹരമായ കളേഴ്സൊക്കെ ആയിരിക്കും എപ്പോഴും ഇൻറ്റീരിയറിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഫീലാണ് സ്കോഡയുടെ എല്ലാ വാഹനങ്ങളുടെയും ഇൻറ്റീരിയർ നമുക്ക് തരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ സ്കോഡ ഒക്ടേവിയയിൽ മുൻഭാഗത്തെ ഡ്രൈവർ സീറ്റൊക്കെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്ത് സുഖപ്രദമായൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താം. വളരെ വിശാലമായ ഗ്ലാസ് ഏരിയ ഉണ്ട്, സുഖമായിട്ട് ഓടിച്ചു പോകാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൺട്രോളുകളെല്ലാം വളരെ ലൈറ്റാണ്. ഒരു തരത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും സ്കോഡയുടെ ഒരു ഭാഗത്തുമില്ല. അതാണ് ഈ വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ ഏറ്റവും പുതിയ എൻജിൻ വന്നപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഡീസൽ എൻജിൻ പാടെ ഒഴിവായി ഒക്ടേവിയയിൽ നിന്ന് എന്നുള്ളതാണ്. അതൊരു ദുഃഖകരമായ കാര്യമാണ്. കാരണം ഒക്ടേവിയയുടെ അല്ലെങ്കിൽ സ്കോഡയുടെ എല്ലാ ഡീസൽ എഞ്ചിനുകളും പെട്രോൾ എഞ്ചിൻ പോലെ തന്നെ അത്രയും നമ്മൾ ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഇനി മുതൽ അതുണ്ടാവുകയില്ല എന്നുള്ളൊരു ദുഃഖമുണ്ട്. എന്ന് തന്നെയുമല്ല, നേരത്തെ ഉണ്ടായിരുന്ന 1.8 ലിറ്റർ TSI പെട്രോൾ എഞ്ചിനും ഇനി ഉണ്ടാവുകയില്ല. അതിന് പകരം ഇപ്പോൾ വന്നിരിക്കുന്നത് 2 ലിറ്റർ TSI ടർബോ പെട്രോൾ എഞ്ചിനാണ്. ഇനി മുതൽ ഈ ഒരു എഞ്ചിൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ മറ്റൊരു കാര്യം കേൾക്കുന്നുണ്ട്, ഒരു 1.5 ലിറ്റർ TSI പെട്രോൾ എഞ്ചിൻ കൂടി ഒക്ടേവിയയിൽ വന്നേക്കും എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ഇതുവരെ കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഒരു RS വേരിയൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടേവിയയിൽ 245 BSP RS 245 എന്ന് പറയുന്ന ആ ഒരു വേരിയൻ്റ് ഉണ്ടായിരുന്നു, റാലി സ്പോർട്ട് വേരിയൻറ്റ്. അത് എല്ലാവരും അതിഗംഭീരമായിട്ട് ആഘോഷിച്ചതാണ്. അതായത് വളരെ കുറച്ച് യൂണിറ്റ്സ് ഇന്ത്യക്ക് അനുവദിച്ച യൂണിറ്റുകളെല്ലാം നമ്മൾ ഇങ്ങനെ ഈ ചില കല്യാണ സ്ഥലങ്ങളിലൊക്കെ ഡോർ അങ്ങോട്ട് തുറക്കാൻ വേണ്ടി നിൽക്കുമല്ലോ, ഇടിച്ച് കയറി ആഹാരം കഴിക്കാൻ എന്ന് പറഞ്ഞ പോലെ കുറച്ച് വണ്ടികൾ എത്തിയിട്ടുണ്ടേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കൂടെ ഓടിപ്പോയി ബുക്ക് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് പോയി. ആഗ്രഹിച്ച പലർക്കും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പുതിയ ഒക്ടേവിയയുടെയും തീർച്ചയായിട്ടും RS വേരിയൻറ്റ് വരുമെന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ എഞ്ചിൻ്റെ സ്പെക്കൊക്കെ നോക്കുകയാണെങ്കിൽ 190 BSP ആണ് മാക്സിമം പവർ, 320 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഇതിന് മുമ്പുണ്ടായിരുന്ന 1.8 TSIയിൽ 180 BSP ആയിരുന്നു പവർ, 250 ന്യൂട്ടൺ മീറ്റർ ആയിരുന്നു ടോർക്ക്. അതായത് 10 BSP പവർ കൂടി, അതുപോലെ തന്നെ 70 ന്യൂട്ടൺ മീറ്റർ ടോർക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വന്നിരിക്കുന്നതിൽ ഒരൊറ്റ ട്രാൻസ്മിഷനേ ഉള്ളൂ, അത് 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ഗിയർ ബോക്സ് ആണ്. അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യം തന്നെ ഇല്ലല്ലോ. 7 സ്പീഡ് DSG എന്ന് പറയുന്നത് ഫോക്സ്വാഗൺ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വിഖ്യാതമായ ഒരു ഗിയർ ബോക്സ് ആണ്. അത് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ഏറ്റവും പുതിയ സ്കോഡ ഒക്ടേവിയയിൽ വന്നിരിക്കുന്നത്. ഈ എഞ്ചിനെ പറ്റി ഒന്നും പറയാനില്ല. ഇത് നമ്മളെ കൊണ്ട് പോകുന്നൊരു പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അന്തം വിട്ടു പോകും. വളരെ സ്മൂത്താണ്, വളരെ റിഫൈൻഡാണ്, പക്ഷേ ഭയങ്കര പവർഫുള്ളാണ്.
പവർഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പോക്കല്ല അത് പോകുന്നത്. നമ്മളുടെ മനസ്സിന് ചേരുന്ന രീതിയിൽ അങ്ങനെ അങ്ങനെ ഒഴുകി പോകുന്നൊരു ഫീലാണ്. എനിക്കിത് ഓടിച്ചപ്പോൾ തോന്നിയൊരു ഫീൽ എന്താണെന്ന് വെച്ചാൽ, അത് ഓടിച്ചപ്പോൾ മാത്രമല്ല, ഈ വാഹനത്തെ കൈകാര്യം ചെയ്തപ്പോൾ തോന്നിയൊരു ഫീൽ എന്ന് വെച്ചാൽ, കോഴിക്കോട് മിഠായി തെരുവിൽ നിന്ന് വാങ്ങിക്കുന്ന ചില വളരെ സോഫ്റ്റായിട്ടുള്ള ഹലുവയുണ്ട്. ഈ ഹലുവ ഇങ്ങനെ നമ്മൾ ഭയങ്കര മൂർച്ചയുള്ള കത്തി വെച്ച് അങ്ങനെ മുറിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, എൻ്റെ സാറേ, അമ്മാതിരി ഒരു സുഖമാണ് ഈ ഒക്ടേവിയ ഓടിക്കുമ്പോൾ കിട്ടുന്നത്. നമ്മളതിലങ്ങ് അലിഞ്ഞു പോകും. ഓടിച്ചവർ അതിൽ അലിഞ്ഞു പോയി എന്ന് പരസ്യത്തിൽ പറയുന്ന പോലെ, അല്ല, തിന്നവർ അതിൽ അലിഞ്ഞു പോയി എന്നാണ് പരസ്യം, പക്ഷേ ഓടിച്ചവർ ഇതിലങ്ങ് അലിഞ്ഞു പോകും. ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, ക്യാരക്ടേഴ്സാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഇപ്പോൾ 2000 RPM ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു കുതിപ്പാണ് ഈ വാഹനം. ആ കുതിപ്പ് എന്ന് പറയുന്നത് പക്ഷേ അൺകൺട്രോളബിൾ അല്ല എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള രസകരമായൊരു പെർഫോമൻസിൻ്റെ രീതികളാണുള്ളത്. അങ്ങനെ ഒരു 4000 RPM എത്തുന്നു. 4000 RPM എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 6000 വരെയൊക്കെ അതേ പവർ അങ്ങനെ നിലനിൽക്കുകയാണ്. ഒട്ടും തന്നെ നമ്മളെ മടുപ്പിക്കുന്നില്ല. അതുപോലെ സ്പോർട്ട് എന്ന മോഡുണ്ട്. സ്പോർട്ടിലേക്ക് മാറ്റുമ്പോൾ പറയേണ്ട കാര്യമില്ല, കുറേ കൂടി ഒരു ടോർക്കി ആയിട്ട് മാറുന്നുണ്ട്. കൂടാതെ പാഡ് ഷിഫ്റ്റേഴ്സും ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. ഞാൻ ഈ വാഹനം ഇന്ന് പാഡ് ഷിഫ്റ്റേഴ്സ് ഉപയോഗിച്ച് ഒരു പോക്കൊക്കെ പോയി എറണാകുളം ടൗണിൽ കൂടി. അതീവ രസകരമായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഏത് വണ്ടിയാണ് വരുന്നത് എന്ന് സൈഡ് വ്യൂ മിറേഴ്സിലേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മൾ എന്ന് പറഞ്ഞ് മുന്നിലേക്ക് കയറി പോകുന്ന രീതിയായിരുന്നു. ആ രീതിയിൽ ഓടിച്ചു പോയി തെന്നി തെന്നി തിരികെ ഓടിക്കാൻ ഏറ്റവും പറ്റിയ ഒരു സംഭവമാണ് ഈ പാഡ് ഷിഫ്റ്റേഴ്സ്. 8 സെക്കൻഡ് കൊണ്ടാണ് 100 കിലോമീറ്റർ വേഗത എടുക്കുന്നത്. അത് അത്രയും വേണോ എന്ന് നമുക്ക് സംശയം തോന്നിയേക്കാം. ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ്, പക്ഷേ 8 സെക്കൻഡാണ് വേണ്ടി വരുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. 106 മില്ലിമീറ്റർ ഉള്ളൂ ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്കിൽ ഒരു സ്ഥലത്തും അടി തെറ്റുകയോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. അത് സസ്പെൻഷൻ്റെ മികവായിട്ട് വേണമെങ്കിൽ പറയാൻ. ഇപ്പോൾ ഈ അല്പം കൂടി വലുതാക്കി ഈ വാഹനം എന്നുള്ളത് കൊണ്ട് തന്നെ സസ്പെൻഷൻ ടോട്ടലി മാറ്റി, സസ്പെൻഷൻ സെറ്റപ്പ് ടോട്ടലി മാറ്റിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ മനസ്സിലാകും. കുറേ കൂടി സോഫ്റ്റാണ് സസ്പെൻഷൻ എന്നാണ് എനിക്ക് തോന്നിയത്. സാധാരണ സ്കോഡയുടെ വാഹനങ്ങളുടെ സസ്പെൻഷൻ കുറച്ചൊന്ന് ഹെവി ആയിരിക്കും, പക്ഷേ ഈ വാഹനത്തിന് അതിൽ കുറച്ച് സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 106 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൂ എങ്കിൽ പോലും അടിയൊന്നും തട്ടാതെ അങ്ങനെ ചാടി വളരെ സോഫ്റ്റായിട്ട് നമ്മളെ ഒരു കുഷനിൽ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഒരു പക്ഷേ ഈ 17 ഇഞ്ച് ടയേഴ്സ്, അതായത് 205/55 R17 ഈ ഒരു പ്രൊഫൈലിലെ ടയേഴ്സും അതിനൊരു പ്രധാനപ്പെട്ട ഒരു ബാക്കപ്പ് കൊടുക്കുന്നുണ്ടാവാം, ഈ അടി തട്ടാതെ ഗ്രൗണ്ട് ക്ലിയറൻസ് തരക്കേടില്ലാത്ത രീതിയിലൊക്കെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ. അപ്പോൾ മാക്സിമം പവറായ 190 BSP കിട്ടുന്നത് 4180-നും 6000-നും ഇടയ്ക്കുള്ള RPM-ലാണ്. അതുപോലെ മാക്സിമം ടോർക്ക് 320 ന്യൂട്ടൺ മീറ്റർ, അത് കിട്ടുന്ന 5500-നും 3990 RPM-നും ഇടയിലാണ്. അതായത് വളരെ ലോ RPM-ൽ തന്നെ മാക്സിമം ടോർക്കിലേക്ക് എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഗിയർ ബോക്സിന് ഒരു മലയാളി ബന്ധം വേണമെങ്കിൽ ആരോപിക്കാം. അതായത് വെറുതെ പേരിൽ DQ സീരീസ് എന്നാണ് ഈ ഒരു ഗിയർ ബോക്സിൻ്റെ സീരീസിൻ്റെ പേര്. നമ്മുടെ പ്രിയപ്പെട്ട ദുൽഖർ സൽമാനെ വിളിക്കുന്നത് DQ എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ DQ ഗിയർ ബോക്സ് എന്ന് കേൾക്കുമ്പോഴും നമ്മൾ ഓർക്കുന്നത് ദുൽഖർ സൽമാനെ തന്നെയാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇതുവരെ 1-2 തവണ പറഞ്ഞെന്ന് തോന്നുന്നു, അതായത് ഷിഫ്റ്റ് ബൈ വയർ ടെക്നോളജിയാണ് ഈ ഗിയർ ഷിഫ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ഗിയർ നോബ് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നി ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് സാധനമാണല്ലോ എന്ന്. അത് വളരെ കൃത്യമാണ്. അതായത് ഇത് മെക്കാനിക്കലി അല്ല കണക്ട് ചെയ്തിരിക്കുന്നത്, എൻജിൻ ഭാഗങ്ങളുമായിട്ട് പൂർണ്ണമായ സിഗ്നലുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എൻജിൻ്റെ ഈ ഒരു ഹൈ ടോർക്കിനെയൊക്കെ കൈകാര്യം ചെയ്യാൻ ഏറ്റവും പറ്റുന്നത് ഈ ഒരു ടെക്നോളജി ഉള്ളതുകൊണ്ടാണെന്നാണ് കമ്പനി പറയുന്നത്. തന്നെയുമല്ല, എന്തുകൊണ്ടാണ് മാനുവൽ ഗിയർ ബോക്സ് ഉള്ള ഒക്ടേവിയ വരാത്തതിന് കാരണമായിട്ട് കമ്പനി പറയുന്നതും ഈ ഹൈ ടോർക്കുള്ള എൻജിനെ കൈകാര്യം ചെയ്യാൻ മാനുവൽ ഗിയർ ബോക്സിന് ബുദ്ധിമുട്ടാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ മെക്കാനിക്കലി അല്ലെങ്കിൽ ടെക്നോളജിക്കലി വളരെ മുന്നിലാണ് ഈ വാഹനമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ പോകേണ്ടത് സേഫ്റ്റിയിലേക്കാണ്. സേഫ്റ്റിയുടെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല, യൂറോപ്യൻ വാഹനമാണ്. എങ്കിൽ പോലും 8 എയർ ബാഗുകളുണ്ട്, മൾട്ടി കൊളീഷൻ ബ്രേക്ക് ഉണ്ട്, പിന്നെ നമുക്ക് ക്ഷീണം വന്നാൽ നമ്മളെ ഉണർത്തുന്ന ഫാറ്റിക് അലേർട്ടുണ്ട്, പിന്നെ ABS, ESC, EBD, ASR, EDS, അതായത് ABCD EFG HIJK LMN PQ RST UV WXYZ തുടങ്ങി എന്തും പറയാവുന്ന രീതിയിലുള്ള എല്ലാ അക്ഷരമാലയിലുമുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡാപ്റ്റീവ് ലൈറ്റ്, അതുപോലെ തന്നെ പാർക്ക് അസിസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ടോപ്പ് എൻഡ്, നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡ് LNG ട്രിമ്മിൽ അത് വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളാണ് ഏറ്റവും പുതിയ ഒക്ടേവിയയിൽ. അപ്പോൾ ഞാൻ ഈ വാഹനം എടുക്കാൻ വേണ്ടി ഡീലർഷിപ്പിൽ ചെന്നപ്പോൾ അവിടെ 1-2 പേര് വന്നിട്ട് ഇങ്ങനെ പറയുണ്ടായി, ഇതിപ്പോൾ സൂപ്പർബ് പോലെ തന്നെ ആയല്ലോ എന്നുള്ളത്. സത്യമാണ്, സൂപ്പർബിൻ്റെ അതേ ക്യാരക്ടേഴ്സും അതേ വലിപ്പവും അതേ രീതികളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഒക്ടേവിയയ്ക്ക് വന്നിരിക്കുന്നത്. അത് വലിയൊരു കാര്യമാണ്, കാരണം ഇതിനേക്കാൾ വലിയൊരു വാഹനമാണ് സൂപ്പർബ്, ഇതിനേക്കാൾ വില കൂടിയ വാഹനവുമാണ്. പക്ഷേ കാഴ്ചയിലായാലും, അതായത് ബോഡി ലൈനുകളൊക്കെ ആയാലും, അതുപോലെ ഇൻറ്റീരിയർ ആയാലും എൻജിനായാലും ഒക്കെ ഇപ്പോൾ സൂപ്പർബിനോട് അടുത്ത് നിൽക്കുകയാണ്. ഇനി സൂപ്പർബ് പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ട സമയമായി, അല്ലെങ്കിൽ അനിയൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ചേട്ടനായിട്ട് സൂപ്പർബ് കരുതപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ ഒക്ടേവിയയുടെ ഡ്രൈവിംഗ് രീതികളെപ്പറ്റി പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ 2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ അനുഭവിച്ചറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതിൻ്റെ റിഫൈൻമെൻറ്റും ഇതിൻ്റെ ആ ഒരു ഗിയർ ഷിഫ്റ്റുകളുടെ രീതിയും എല്ലാം തന്നെ അത്യുഗ്രനാണ്.
സത്യം പറഞ്ഞാൽ വളരെ പ്രീമിയം വാഹനങ്ങളെക്കാളും ഓടിക്കാൻ രസമുണ്ട് ഈ ഒക്ടേവിയ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും പുതിയ സ്കോഡ ഒക്ടേവിയ വന്നപ്പോൾ വില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പഴയ മോഡലിനേക്കാൾ ഏകദേശം 5 ലക്ഷം രൂപയോളമൊക്കെയാണ് വർദ്ധിച്ചിരിക്കുന്നത്. കാരണം ടെക്നോളജി ആ രീതിയിലാണ് ഈ വാഹനത്തിൽ കുത്തി നിറച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. 2 വേരിയൻ്റ് ഇപ്പോൾ സ്കോഡ ഒക്ടേവിയയ്ക്കുള്ളൂ. അത് സ്റ്റൈല് L&K എന്നീ 2 വേരിയൻ്റാണ്. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് L&K എന്ന വേരിയൻ്റാണ്. 23 ലക്ഷം രൂപയാണ് സ്റ്റൈൽ എന്ന വേരിയൻറ്റിൻ്റെ പാൻ ഇന്ത്യ എക്സ്ഷോറൂം വില. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ 29 ലക്ഷം രൂപയും. അങ്ങനെ നോക്കുമ്പോൾ വില തീർച്ചയായിട്ടും ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണെന്ന് കാണാം. പക്ഷേ എല്ലാ കാലത്തും സ്കോഡ ഒക്ടേവിയയ്ക്ക് ഒരു പ്രീമിയം ഉണ്ടായിരുന്നു. അത് വിലയുടെ കാര്യത്തിലായാലും കാഴ്ചയുടെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും ആ ഒരു പ്രീമിയംനെസ് തീർച്ചയായിട്ടും ഈ ഒരു പുതിയ മോഡലിലും നിലനിർത്തിയിട്ടുണ്ട്. എന്തായാലും ഓടിക്കാൻ അങ്ങേയറ്റം രസകരമാണ് എന്നുള്ളതാണ് സത്യം. സൂപ്പർബിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഡ്രൈവിംഗ് കംഫർട്ടും ഹരവും തീർച്ചയായിട്ടും ഏറ്റവും പുതിയ സ്കോഡ ഒക്ടേവിയ സമ്മാനിക്കുന്നുണ്ട്. തന്നെയുമല്ല കാഴ്ചയിലാണെങ്കിൽ ഇതൊരു സൂപ്പർബ് തന്നെയാണ് എന്നാണ് പറയേണ്ടത്. ഇൻറ്റീരിയർ സ്പേസും അതിഗംഭീരമായിട്ടുണ്ട്. എന്തായാലും ഏറ്റവും പുതിയ ഒക്ടേവിയ എന്നപ്പോൾ ഈ ഒരു വിലയൊരു അല്പം കൂടി നിൽക്കുന്നതെന്ന് ഒഴിച്ചു നിർത്തിയാൽ എല്ലാ തരത്തിലും വളരെ മികച്ചൊരു വാഹനമാണ്. സ്കോഡ ഒക്ടേവിയയ്ക്ക് എല്ലാ കാലത്തും ആരാധകരുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ആ ആരാധകരെ ഈ ഒരു പുതിയ മോഡൽ വളരെയധികം തൃപ്തിപ്പെടുത്തും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ സ്കോഡ ഒക്ടേവിയയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വാഹന വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.